എല്ലാവർക്കും നമസ്കാരം. സുരളിതത്തിൽ ഇന്ന് കണ്ണൻ്റെ ഓരോ ലീലകളും കണ്ടു പഠിക്കുന്ന സർവചരാചരങ്ങളെയും കുറിച്ചാണ് ഗാനം. ഇത് ഞാൻ എഴുതാനുള്ള കാരണം, ഇന്നലെ വീട്ടിലെ തൊടിയിലെ പൂ പറിക്കുമ്പോൾ ഒരു മന്ദാരം എന്നെ നോക്കി പുഞ്ചിരിക്കുന്ന പോലെ എനിക്ക് തോന്നി. അപ്പോൾ ഇത്രയും വശ്യതയാർന്ന ആ ഒരു പുഞ്ചിരി, അത് വൃന്ദാവനത്തിൽ പൂത്തിരിക്കുന്ന സമയത്ത് കണ്ണൻ്റെ പുഞ്ചിരി കണ്ട് പഠിച്ചതാണ് എന്നുള്ള രീതിയിൽ എൻ്റെ മനസ്സിൽ തോന്നിയ വരികളാണിത്. ഈ വരികളെ അതിമനോഹരമായിട്ട് ആലപിക്കുവാനായിട്ട് ഞാൻ ഏൽപ്പിച്ചത് സഹോദരികളെയാണ്. ഇതിന് നിമിത്തമായത് ഹരികൃഷ്ണൻ എന്ന് പറഞ്ഞ ഒരു ഗായകനാണെങ്കിൽ ഈ ഗായികമാരെ വാർത്തെടുക്കുന്നതിൽ അതീവ ശ്രദ്ധ ചെലുത്തിയത് ഇവരുടെ രക്ഷാകർത്താക്കളായ തൃശൂർ എഞ്ചിനീയറിംഗ് കോളേജിലെ ഡോക്ടർ ജയൻ സാറും അതുപോലെ തന്നെ ബി എഡ് ട്രെയിനിങ് കോളേജിലെ ശ്രീമതി രാധാദേവിയുമാണ്. ശ്രീമതി ഭാഗീരഥി അതുപോലെ മഹിത വർമ്മ, എൻ്റെ അടുത്ത സുഹൃത്തായ എടമന വാസുദേവൻ, അതിനുശേഷം ഇപ്പോൾ ഡോക്ടർ സുമിത്ര വാസുദേവിൻ്റെ കീഴിലും ഇവർ സംഗീതം അഭ്യസിക്കുന്നു. അതോടൊപ്പം കഥകളി സംഗീതത്തിൽ ശ്രീ നെടുമ്പുള്ളി രാംമോഹൻ്റെ ശിഷ്യത്വമുണ്ട്. കൂട്ടത്തിൽ കഥകളി വേഷത്തിൽ കലാമണ്ഡലം ഹരിനാരായണൻ്റെയും ശിഷ്യത്വം ഇവർക്ക് ഉണ്ട്. ഇപ്പോഴും അഭ്യസിച്ചു കൊണ്ടിരിക്കുകയാണ്. സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൽ ഒന്നാം സ്ഥാനം ഇവർ കഥകളി സംഗീതവും കർണാടക സംഗീതവും അതുപോലെ തന്നെ കഥകളി വേഷത്തിലും നേടിയിട്ടുണ്ട്. അങ്ങനെ അനുഗ്രഹീതരായ സഹോദരങ്ങൾ, ഇവരെ ഞാൻ പരിചയപ്പെടുത്തുകയാണ്. കുമാരി അരുണി ജെ, അതുപോലെ മിഥില ജെ, എല്ലാ മേഖലകളിലും ഇവർക്ക് ജയം മാത്രമേ ഉള്ളൂ എന്നതാണ് ഇവരുടെ ജെ എന്ന ഇനീഷ്യൽ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പോൾ മദ്രാസ് IIT MS ചെയ്യുന്ന അരുണിയും തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ BTech കഴിഞ്ഞിരിക്കുന്ന മിഥിലയും തീർച്ചയായിട്ടും ഭാവിയുടെ ഒരു വാഗ്ദാനങ്ങളാണ് എന്ന് ഈ ഒരു ഗാനത്തിലൂടെ നമ്മുടെ മുമ്പിൽ അവർ തെളിയിച്ചിരിക്കുകയാണ്. കാനഡ രാഗത്തിലുള്ള മനോഹരമായിട്ടുള്ള ഒരു ഈണമാണ് ഞാൻ ഇവർക്ക് വേണ്ടി ഒരുക്കിക്കൊടുത്തത്. അതിമനോഹരമായിട്ട് അവരുടെ പാണ്ഡിത്യം കൂടെ ഇതിനകത്ത് ഉൾപ്പെടുത്തി നമുക്ക് വേണ്ടി ആലപിച്ചിരിക്കുന്നു. ആസ്വദിക്കുക. പുഞ്ചിരി കണ്ടു പഠിച്ചതോ മന്ദാരം ഇത്രയും വശ്യമായി വിടർന്നിരിക്കാൻ. പുഞ്ചിരി കണ്ടു പഠിച്ചതോ മന്ദാരം ഇത്രയും വശ്യമായി വിടർന്നിരിക്കാൻ. ഒരിക്കലും വാടാത്ത വൃന്ദാവനിയിലും നിൻ ശീലങ്ങൾ അനുകരിച്ചോ സർവചരാചരങ്ങളും മതിമറന്നു. നിൻ പുഞ്ചിരി കണ്ടു പഠിച്ചതോ മന്ദാരം ഇത്രയും വശമായി വിടർന്നിരിക്കാൻ. വൻമരങ്ങൾ മുതൽ പുൽനാമ്പുകൾ വരെ ഇടതൂർന്നു നിൽക്കുന്ന ചാരുതയിൽ, വൻമരങ്ങൾ മുതൽ പുൽനാമ്പുകൾ വരെ ഇടതൂർന്നു നിൽക്കുന്ന ചാരുതയിൽ സ്നേഹം മാത്രം പ്രാണനിലെഴുതും മുരളികയും മുഴങ്ങുകയോ സർവചരാചരങ്ങളും മതിമറന്നു. നിൻ പുഞ്ചിരി കണ്ടു പഠിച്ചതോ മന്ദാരം ഇത്രയും വശ്യമായി വിടർന്നിരിക്കാൻ. പൂമ്പൊടിയേറ്റിടും കല്ലിനും സൗരഭ്യം എന്നത് ഉണ്മയല്ലേ ഇവിടെ. പൂമ്പൊടിയേറ്റിടും കല്ലിനും സൗ
എന്നത് ഉണ്മയല്ലേ. കണ്ണിന്റെ സൗന്ദര്യം ആവാഹിച്ചിട വാനവും കാളിന്ദിയും തുനിഞ്ഞു സർവചരാചരങ്ങളും മതി മറന്നു പുഞ്ചിരി കണ്ടു പഠിച്ചതോ മന്ദാരം ഇത്രയും വശമായി വിടർന്നിരിക്കാൻ ഒരിക്കലും വാടാത്ത വൃന്ദാവനിയിലും നിൻശീലങ്ങൾ അനുകരിച്ചു സർവചരാചരങ്ങളും മതി മറന്നു പുഞ്ചിരി കണ്ടു പഠിച്ചതോ മന്ദാരം ഇത്രയും വശ്യമായി വിടർന്നിരിക്കാം.